ഏതെങ്കിലും വെള്ളാപ്പള്ളി ചേട്ടാ ഏതെങ്കിലും ഒരു വിവാദത്തിൽ വിവാദം സൃഷ്ടിച്ച ശേഷം അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? ഇതുവരെ ആലോചിച്ചിട്ട് അങ്ങനെ എനിക്ക് തോന്നിട്ടില്ല. ഏതെങ്കിലും ഒന്ന് താങ്കൾ സൂചിപ്പിച്ചാൽ, ക്ലൂ പറഞ്ഞാൽ ഞാൻ പറയാം. ഞാനല്ല, വേറെ ആൾ. താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ്. നോക്കട്ടെ സർ, എൻ്റെ ചോദ്യം സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ ഇന്ന് അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും അങ്ങയുടേതായ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പിന്നീട് പല വിവാദങ്ങൾക്കും വഴിതെളിയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ എൻ്റെ ചോദ്യം, ഇങ്ങനെ പിന്നീട് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഷു ഞാനത് പറയേണ്ടായിരുന്നു, അതിപ്പോൾ ഒരു വലിയ വിവാദമായി, അങ്ങനെ എന്തെങ്കിലും മാനസിക സംഘർഷം സാറിനുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. ഈ വിദ്വാനെ അറിയാലോ അല്ലേ? പിന്നെ എൻ്റെ അടുത്ത സുഹൃത്തല്ലേ? ഈ വിദ്വാൻ ഒരുപാട് കാലം മൊത്ത കച്ചവടം, ചില്ലറ കച്ചവടം നടത്തിയിട്ടുണ്ട്. ശ്രീ വെള്ളാപ്പള്ളിയെ എന്നെ ഒരുപാട് ജനങ്ങളിലേക്ക് അറിയിച്ച പിന്നെ ഒരു പ്രാണനാണ്. ഇയാൾ ചേട്ടനെ അനുകരിക്കുമ്പോൾ സന്തോഷമാണോ തോന്നുന്നു? ആദ്യ കാലത്ത് ഇവനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇവന് എന്നെ ഇങ്ങനെ കോപ്രായം കാണിച്ച് കിടക്കുകയാണ്, ഇവനുണ്ട് ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ ചിലരോട് പറഞ്ഞിരുന്നു. പിന്നീടാണ് ഇഷ്ടം തോന്നിയിരുന്നത് എന്നോട് ഒരാൾ തോന്നുന്നില്ല. അങ്ങനെ ഒന്നും തോന്നിട്ടില്ല. എന്നെ അനുകരിക്കുന്നവരും എന്നെ വിമർശിക്കുന്നവരും ഒക്കെ ഉണ്ട്. വിമർശന രൂപത്തിൽ തന്നെ ഈ പിന്നെ പ്രദർശനം, ഈ കോമഡി ഷോ അതും ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഇവരോടെല്ലാം എനിക്ക് സന്തോഷമാണ്. കാരണം ഇവിടെ ഒരു വെറൊരു സമുദായ പ്രവർത്തകൻ കോമഡി ഷോയിൽ ഒരു താരമാകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമാണ്, വലിയ കാര്യം, വലിയ അംഗീകാരമല്ലേ അത്. അപ്പോൾ അവർക്ക് എന്നെ അതിലേക്ക് തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൽ പ്രസക്തിയുള്ള ഒരു സമുദായ പ്രവർത്തനമാണ് ഞാനെന്ന് പൊതുജനം അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് എന്നെ തന്നെ ഇതിലേക്കെടുക്കുന്നത്. അപ്രസക്തരെ ഇതാണ് ഇത് മുതലാണെന്ന് പറയാനും ഇതിന് ഭയങ്കര ബുദ്ധിയാണെന്ന് പറയാനും എന്നെപ്പോലെ ആൾക്കാരെ പ്രേരിപ്പിക്കുന്നത് ഇതാണ്. കറക്റ്റ് ലൈന്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഈ ഒരു മിമിക്രിക്കാരൻ തന്നെ കഥാപാത്രമാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ മിമിക്രിക്കാരനിലൂടെ ഞാൻ ജനങ്ങളുടെ മനസ്സിലേക്ക് കയറുകയാണെന്ന് ചിന്തിക്കുകയാണ്. മറ്റു പല ആൾക്കാർക്ക് ഈർഷ്യയും വിഷമമാണ്. എനിക്കൊരു വിഷയം, ഞാൻ ഇദ്ദേഹത്തെ വിളിച്ച് അഭിനന്ദിക്കണമെന്ന് പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ഫോൺ നമ്പർ പോലും എനിക്ക് അറിയില്ല. വലിയ ബിസിയാണ് പുള്ളി. പക്ഷെ നമുക്ക് നോക്കാം, നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഈ പെരുവരൽ മുതൽ അര വരെ ഒരു 25,000 അടി സ്വന്തം പിതാവിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആളാണത്. എപ്പോഴും അടിയായിരുന്നു കിട്ടിയിട്ടുള്ളത്. എത്രയോ അടി സ്വന്തം പിതാവിൽ നിന്ന് ഈ വെള്ളാപ്പള്ളി ചേട്ടൻ കിട്ടിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ മഹാകുരുത്തം കെട്ടവനായിരുന്നു. കുസൃതി, വികൃതി 100% ശരിയാണ്. കണ്ടോ, ഞാൻ വെറുതെ പറയലല്ലേ. അച്ഛൻ്റെ തല്ലിൽ നല്ലപോലെ മേടിച്ചിട്ടുണ്ട്. ഈ അടിയൊക്കെയാണ് ഇപ്പോൾ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഞാൻ തിരിച്ചു കൊടുക്കുന്നില്ല. എല്ലാവരും കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ നമ്മൾ സാമൂഹ്യ സത്യങ്ങൾ തുറന്നു പറയുന്നതല്ലേ ഉള്ളൂ. ഒരു ദിവസം ഒരടി കിട്ടിയില്ലെങ്കിൽ താങ്കൾക്ക് ഉറക്കം വരില്ലായിരുന്നു. അത്ര പെരുക്കം അടി അച്ഛനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അച്ഛനിൽ നിന്നാ മേടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അച്ഛന് മക്കളില്ലാതെ, ആൺമക്കളില്ലാതെ ഇരിക്കുമ്പോൾ ഉണ്ടായാലൊന്നാണ്, അതിന് ഇടയ്ക്ക് മുഴുവൻ പെമ്മക്കളാണ്. ഇരട്ടപ്പെട്ടത് ഇരട്ടയാണ്. അപ്പോൾ ഒരുപാട് വാത്സല്യം തന്നു. വാത്സല്യം തന്നെ വളർത്തിയത് കൊണ്ട് ഞാൻ വളരെ കുസൃതിക്കാരായിരുന്നു. മൂത്തവരും തല്ലും, താഴെയുള്ളവരും തല്ലും. ഓ, വീട്ടിലെല്ലാവരും അടിക്കും, എല്ലാവരും ഉപദ്രവിക്കും. അങ്ങനെ വലിയ ശല്യക്കാരനാണ് വീട്ടിൽ. അതുകൊണ്ട് ഹോളിഡേയ്സിലെല്ലാം എന്നെ കൊണ്ട് താമസിപ്പിക്കുന്നത് ശിവഗിരിയുടെ അദ്വൈത ആശ്രമമുണ്ട്. അത് ആലുവല്ലേ? ആലുവ. ആ അദ്വൈത ആശ്രമത്തിലാണ് ചെറുപ്പത്തിൽ എന്നെ നിർത്തി വളർത്തുന്നത്. അതായത് ഒരു ദുർഗണ പരിഹാരശാലയിൽ കൊണ്ടുപോകുന്നത് പോലെയാണ് കൊണ്ടുപോയത്. അതെ, എന്ന് തന്നെ പറയാം അല്ലേ. നല്ല ശീലം കിട്ടാൻ, നല്ല ശീലം കിട്ടാൻ അതിനാണ്. ഓക്കെ, ശരി. അച്ഛൻ വളരെ കർക്കശനക്കാരനാണ്. സ്കൂളിൽ പോയാൽ 15 മിനിറ്റിനുള്ളിൽ വീട്ടിൽ എത്തിയിരിക്കണം. ഓ ഓ ഓ, 15 മിനിറ്റ് വെച്ചാൽ വീടും സ്കൂളും തമ്മിലുള്ള അകലം വെറും 1 ഫർലോങ്ങാണ്. അത് കറക്റ്റ് 15 മിനിറ്റാണ്. അതിൻ്റെ അപ്പുറത്ത് പറ്റില്ല, പറ്റില്ല. നമ്മളാണെങ്കിൽ വളരെ വൈകിയേ പറ്റുള്ളൂ. കാരണം അച്ഛനില്ലാത്ത ദിവസം നോക്കി ഫുട്ബോൾ കളിക്കണം, ബാഡ്മിൻ്റൺ കളിക്കണം. അപ്പോൾ അച്ഛൻ അവിടെ വാതുക്കൽ ഉണ്ട് എങ്കിൽ 15 മിനിറ്റ് തെറ്റിയാൽ പടിഞ്ഞാറ് വശമുള്ള വേലി ചാടിയാണ് വീട്ടിൽ കയറണം. വേലിയൊക്കെ വലിയ പൊക്കത്തിലുള്ള വേലിയാണ് കെട്ടി വെച്ചിരിക്കണം. അന്നേ വേലി ചാടിയാണ് ഞാൻ അകത്ത് കയറണത്. അപ്പോൾ വേലിയും മതിലും ഒക്കെ ചാടുന്നത് ചെറുപ്പത്തിലേ തുടങ്ങി തുടങ്ങി തുടങ്ങിയല്ലേ? ആവശ്യം സൃഷ്ടിയുടെ മാതാവല്ലേ? അതെ, കറക്റ്റ്.